Hi guys, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു വീഡിയോ ആണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് എല്ലാവരും നമ്മൾ വീട്ടിൽ തന്നെയായിരിക്കും, നല്ലപോലെ ഫുഡ് അടിക്കുക, വീട്ടിൽ വെറുതെ ഇരിക്കുക. എന്നാൽ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ചെറിയൊരു വർക്കൗട്ട് വീഡിയോ ആണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന നമ്മുടെ സാധാരണ ഒരു സൈക്കിളിൻ്റെ അല്ലെങ്കിൽ മറ്റേ ട്യൂബാണ് ഉപയോഗിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മുടെ വർക്കൗട്ട് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ഷേപ്പില്ലാത്ത രീതിയിലാണ് ഈ ട്യൂബ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിതിന് കട്ട് ചെയ്ത് ലെവലാക്കിയിട്ട് വേണം അടുത്ത വീഡിയോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അതിൻ്റെ അതേക്ക് പോവാം. ഇനി നമ്മുടെ വീഡിയോ നടക്കുന്നത് ഇതിലെ റൂമിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച ട്യൂബ് ഞാൻ നല്ല ഷേപ്പിൽ നല്ല നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ജിമ്മിൽ ഉപയോഗിക്കും പോലെ ലാറ്ററൽ ബാർ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ലാറ്ററൽ ബാർ കൊണ്ട് വീട്ടിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതിന് പകരമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഈ ഒരു നീളമുള്ള കോലാണ്. കോലെന്ന് വെച്ചാൽ ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഈ ജനലിന്റെ പഴയ മരത്തിന്റെ ജനലിന്റെ അഴി കൊടുത്ത് അഴിയാണ് എടുത്തേക്കണേ, ഇതില്ലെങ്കിൽ ഇതുപോലെ നീളത്തിൽ കോലൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഒന്നര ഇഞ്ചിന്റെ പൈപ്പില്ല, അലുമിനിയം മറ്റേ വെൽഡിങ്ങിനൊക്കെ ഉപയോഗിക്കണേ, അത് ഭാഗത്തിന് കട്ട് ചെയ്ത് മുറിച്ചിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നല്ല ബലമുള്ള കോലോ മരത്തിന്റെ കോലൊക്കെ വെട്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഈ രണ്ട് വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ വർക്കൗട്ട് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഈ ഇതിൻ്റെ ഈ ട്യൂബിൻ്റെ ഒരു അറ്റം നമ്മൾ ഈ കാണുന്ന ജനലിൻ്റെ ഒരു സൈഡിൽ കെട്ടാൻ പോകണം. കറക്റ്റായിട്ട് കെട്ടുക, നല്ല ടൈറ്റ് കെട്ടിയിട്ട് നമ്മൾ ഇതിങ്ങനെ മാക്സിമം എന്തോരം വലിയെന്ന് വേണം, അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ഫ്ലെക്സിബിളാണ് വലിയുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മറ്റേ അറ്റത്ത് കറക്റ്റായിട്ട് നോക്കിയിട്ട് കറക്റ്റ് മിഡിലായിട്ട് അതിൻ്റെ സെൻറ്ററായിട്ട് നമ്മൾ ഈ ട്യൂബ് കെട്ടിക്കൊടുക്കുക. അഴിഞ്ഞാത്ത രീതിയിൽ സെൻറ്ററായിട്ട് കിട്ടും. അപ്പം നമ്മൾ മുകളിൽ കെട്ടി താഴെ കെട്ടിയിട്ട് ഇതിപ്പോൾ കറക്റ്റ് സെൻറ്റർ ആണെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റ് രണ്ട് കൈയും രണ്ട് അറ്റത്തായിട്ട് പിടിച്ചിട്ട് രണ്ട് തമ്പ് തന്തവരലിൻ്റെ അകലം എടുക്കുക. അപ്പോൾ കറക്റ്റാണ്. എന്നിട്ടിത് ഭയങ്കര റെസ്റ്റം കൂടെ നമ്മളത് ടൈറ്റ് ചെയ്ത് നന്നായിട്ട് കെട്ടണം. കെട്ടിയതിന് ശേഷം ഇപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ട്രൈസെപ്സിൻ്റെ വർക്കൗട്ടാണ്. ഇപ്പോൾ നോർമലി ഇപ്പോൾ ജിമ്മിലെ ഇതുപോലെ ലാറ്ററൽ ബാർ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയത്. ഇപ്പോൾ നമ്മളിപ്പോൾ എൻ്റെ അത് മെയിനായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ട്രൈസെപ്സിൻ്റെ മൂന്ന് മസിലുകൾ എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ ഈ കൈയുടെ മൂന്ന് മസിലുകളാണ്. ഒന്ന് ലോങ് ഹെഡ്, ലാറ്റർ ഹെഡ്, മീഡിയൽ ഹെഡ്. അപ്പോൾ നമുക്കിന്നിവിടെ ചെയ്യാൻ പറ്റുന്നത് ഒന്ന് പുഷ് ഡൗൺ ആണ്, റിവേഴ്സ് പുഷ് ഡൗൺ അടിക്കാം. അതുപോലെ സ്കൾ ക്രഷറിന് പകരം നിന്നുകൊണ്ട് ഈ ട്യൂബിലടിക്കാം. അതുപോലെ ബൈസെപ്സിന് കളിക്കാം. നോർമലി നമ്മൾ കളിക്കുമ്പോൾ പുഷ് ഡൗൺ കളിക്കാം ഈസി ആയിട്ട്. ഇതിനകത്ത് നോക്കാം കുറച്ച് ഇങ്ങനെ. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ താഴത്തേക്ക് മാക്സിമം സ്ക്യൂസ് ചെയ്ത് അടിക്കാം. അപ്പോൾ ശരിക്കും നമ്മുടെ മസിൽ ഇവിടെ നല്ല രീതിയിൽ ടൈറ്റ് ആവും. നോക്കി അറിയാൻ പറ്റും മാക്സിമം ഇങ്ങനെ പതിയെ താഴത്തേക്ക് മാക്സിമം ടൈറ്റ് ചെയ്യാം. അത് മസിൽ നന്നായിട്ട് ഇതിൻ്റെ ലാറ്ററൽ മസിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം താഴത്തേക്ക്, ശരിക്കും നല്ല രീതിയിൽ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇതിന് വെയിറ്റ് ഇല്ല എന്നുള്ള ഇങ്ങനെ അടിച്ചാൽ. അപ്പം അതിന് പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം നമ്പർ കൂട്ടിയടിക്കുക. 10-ലോ 12-ലോ നിർത്താതെ ഒരു 20-25-30 ആ ലെവലിലേക്ക് നമ്മൾ മാക്സിമം അടിച്ച് കഴിഞ്ഞാൽ ഇതൊരു നല്ല സൂപ്പർ വർക്കൗട്ടാണ്. നമ്മളെ വീട്ടിൽ ചെയ്യാൻ പാകത്തിന് എല്ലാവർക്കും ജിമ്മിൽ പോയിക്കൊന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ അടുത്ത മീഡിയൽ മസിൽ നമ്മുടെ ഈ ട്രൈസെപ്സിൻ്റെ തൊട്ട് താഴെ ഈ ലാറ്ററൽ ഹെഡിൻ്റെ താഴെ കാണുന്ന മീഡിയൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് കളിക്കണമെങ്കിൽ നമുക്ക് കൈ തിരിച്ചു പിടിക്കുക. തിരിച്ചു പിടിച്ചതിന് ശേഷം ഇങ്ങനെ ഇതുപോലെ രണ്ടറ്റം ഇങ്ങനെ അകലത്തും രണ്ട് തന്തവരിലും ഇങ്ങനെ പിടിച്ചതിന് ശേഷം പിടിക്കുക. റിവേഴ്സ് പുഷ് ഡൗൺ എന്ന് പറയും ഇതിന്. താഴെ നോർമൽ പുഷ് ഡൗൺ അടിച്ചാലേ കൈ തിരിച്ചു പിടിച്ചതിന് ശേഷം റിവേഴ്സ് ഇങ്ങനെ അടിക്കുക. ഇങ്ങനെ റിവേഴ്സ് മാക്സിമം നമ്പർ അടിക്കുക. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ നമ്മൾ നോർമലി ചെയ്യുന്ന ജിമ്മിൽ ചെയ്യുന്ന ഒരു മസിലാണ്. അപ്പോൾ അല്ലെങ്കിൽ ലോങ് ഹെഡിന് വേണ്ടി ചെയ്യുന്ന ഒരു വർക്കൗട്ട് എന്ന് പറയുന്നത് ഇസെറ്റ് ബാർ ഉപയോഗിച്ച് സ്കൾ ക്രഷർ അടിക്കുക, അല്ലെങ്കിൽ ലോങ് ബാർ ഉപയോഗിച്ച് സ്കൾ ക്രഷർ അടിക്കുക. അതെന്തായാലും നമ്മളെ കൊണ്ട് ഇന്ന് ജിമ്മൊന്നും ഇല്ലാത്തതുകൊണ്ട് പറ്റില്ല. അപ്പോൾ
നമ്മൾ തന്നെ ചെയ്യണെന്ന് വെച്ചാൽ നിന്നുകൊണ്ട് തന്നെ ഈ ബാർ ഉപയോഗിച്ചിട്ട് കറക്റ്റ് സെൻറ്റർ വെള്ളി പിടിക്കുക. നിന്നുകൊണ്ട് തന്നെ മാക്സിമം ഇങ്ങനെ സ്ക്വീസ് ചെയ്ത് കളിക്കുക. നമുക്ക് മാക്സിമം നമ്പർ ആവുമ്പോൾ നമ്മുടെ കൈക്ക് നല്ല പെയിൻ, അതിങ്ങനെ ശരിക്കും അറിയാൻ പറ്റും. നല്ലൊരു വർക്കൗട്ടാണ്, അതിന് മെഷീൻസൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയ ഒരു എളുപ്പമാർഗ്ഗം കേട്ടോ. മാക്സിമം നല്ല രീതിയിൽ എണ്ണം കൂട്ടിയടിച്ചാലാണ് ഇതിന് കാര്യം ഉണ്ടാവുക. ഓക്കെ, ഇപ്പം എത്ര മനസ്സിലായില്ലേ. ഇനി അടുത്ത വർക്കൗട്ട് എന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് ഈ ട്യൂബ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഡംബല് കിക്ക് ബാക്ക് കളിക്കാം, കിക്ക് ബാക്ക് കളിക്കാം, ലോങ് റണ്ണിങ് വേണ്ടിയിട്ടുള്ള, അതുപോലെ എക്സ്റ്റെൻഷൻ നമുക്ക് കളിക്കാം. അപ്പം നമുക്ക് എങ്ങനെ നോക്കാം. നമ്മൾ ട്യൂബിന് ഈ അറ്റം ബജറ്റ് ഇങ്ങനെ അറ്റം ചേർത്ത് കുടിക്കാം. എന്നിട്ട് നമ്മൾ സാധാ കിക്ക് ബാക്ക് അടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ യൂസ് ചെയ്ത് മാക്സിമം നമ്മൾ ട്യൂബ് ശരിക്കും അതേമാതിരി കഴിയും. നല്ല വലി മാക്സിമം വലിക്കാം. അപ്പോൾ ശരിക്കും നന്നായിട്ട് മസിൽ ടൈറ്റാവും. എക്സ്റ്റെൻഷൻ കളിക്കാം ലോങ് ഹണ്ടിന് വേണ്ടിയിട്ട്. അതുപോലെ നമുക്ക് ട്രൈസെപ്സ് എക്സ്റ്റെൻഷൻ ഡംബലില്ല, അതൊന്നും നമുക്ക് ബാർ വെച്ചിട്ട് തന്നെ ചെയ്യും. ഈ ട്യൂബിൻ്റെ വെച്ചിട്ട് തന്നെ ചെയ്യാം. നിൽക്കാം നോർമൽ അടിയുമ്പോൾ മാക്സിമം മോളിൽ ടൈറ്റ് ചെയ്യാം. ആയത്തേക്ക് വരുമ്പോൾ ശരിക്കും ലൂസോ, ബട്ട് മുകളിലേക്ക് അടിക്കുമ്പോൾ നമ്മൾ ശരിക്കും അത് മാക്സിമം ട്യൂബ് ആണ് വലിച്ചു കൊടുക്കുക. അപ്പം ലോങ് ഹെഡ് ശരിക്കും കളിക്കാം. ഓക്കെ, ഇനി നമ്മൾ കളിക്കാൻ പോകുന്നത് ബൈസെപ്സിൻ്റെ മസിൽസിനാണ്. ബൈസെപ്സിൻ്റെ മസിൽസിന് ഒരു കാര്യമുണ്ട്, ബൈസെപ്സിന് മൂന്ന് തരത്തിലുള്ള മസിൽസാണ് ഉള്ളത്. ഇത് നമ്മൾ ബൈസെപ്സ് ഇങ്ങനെ പിടിക്കുമ്പോൾ ഉള്ളത്, ഇത് നമ്മൾ ലോങ് ഹെഡ്, ഷോർട്ട് ഹെഡ്, പിന്നെ ബാക്കിലുള്ളത് ബ്രാഞ്ചിലെസ് എന്ന് പറയും. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ജിമ്മിൽ കളിക്കുമ്പോൾ കുറേ വർക്കൗട്ട് കുറേ ഉപകരണങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ വീട്ടിൽ കളിക്കുമ്പോൾ നമുക്ക് കളിക്കാൻ പറ്റുന്നത്, ഇപ്പോൾ ലോങ് ഹെഡിന് കളിക്കാൻ നേരത്തെ സാധാ നോർമൽ ലാറ്ററൽ ബാർ ഉപയോഗിച്ചുള്ള കേബിളിൽ ലാറ്ററൽ ബാറിന് കേള് കളിക്കാം, ബൈസെപ്സ് കേള് കളിക്കാം. അതുപോലെ കോൺസെൻട്രേഷൻ കേളാണ് കളിക്കുന്നത് നമ്മുടെ ഷോർട്ട് ഹെഡിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കോൺസെൻട്രേഷൻ കളിക്കാനായിട്ട് ഇപ്പോൾ ഡംബൽ ഇല്ല എന്ന് വെച്ചോ, അപ്പോൾ നമ്മൾ ഈ ടോപ്പിലെ മസിൽസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഷോർട്ട് ഹെഡിന് വേണ്ടിയിട്ട് കളിക്കാൻ ഒരു വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ വലിച്ചു നിൽക്കുക. അതിന് ശേഷം നമ്മൾ മാക്സിമം ഇങ്ങനെ വലിഞ്ഞ് നിന്നതിന് ശേഷം ഇങ്ങനെ സ്ക്യൂസ് ചെയ്ത് മാക്സിമം സ്ക്യൂസ് ചെയ്ത് കളിക്കുക. ഇങ്ങനെ സ്ക്യൂസ് ചെയ്ത് നല്ല രീതിയിൽ കളിക്കാം. ഇനി അടുത്ത ലോങ് ഹെഡിൻ്റെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ സാധനം ഈ കേബിൾ നമ്മൾ താഴെ കെട്ടണം. താഴെ കെട്ടിയിട്ടുള്ള കേളാണ് നമ്മളിനി കളിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മളിനി ഷോർട്ട് ഹെഡിൻ്റെ നമ്മുടെ ടോപ്പിൻ്റെ മസിലിൽ തന്നെ മറ്റൊരു കളി എന്ന് പറയുന്നത് സാധാ കേബിൾ കേളാണ്. അതിപ്പോൾ മുകളിലിട്ട് കളിക്കാം, ബട്ട് എന്നാലും കുറച്ചുകൂടെ ഒരു നല്ല രീതിയിൽ കിട്ടുന്നത് താഴെ ഇട്ട് കളിക്കുമ്പോഴാണ്. സാധാ നമ്മൾ ബൈസെപ്സ് വർക്കൗട്ട് ചെയ്യുന്ന പോലെ കേള് ചെയ്ത് ഇങ്ങനെ മാക്സിമം സ്ക്യൂസ് ചെയ്ത് കളിക്കാം. സാധാ നോർമൽ കേൾ എന്ന് പറയുന്നത് ഇപ്പോഴും ഷോർട്ട് ഹെഡിനായിരിക്കും കിട്ടുക, ബൈസെപ്സിൻ്റെ ടോപ്പിനായിരിക്കും കിട്ടുക. ഇനി നമ്മുടെ ബൈസെപ്സിൻ്റെ ഷോർട്ട് ഹെഡിന് കളി അതും കണ്ടല്ലോ. ഇനി ലോങ് ഹെഡിനുള്ള കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ട്രാക്കുകളും ക്ലോസ് ഗ്രിപ്പുകളാണ് കളിക്കേണ്ടത്. ട്രാക്കുകൾ കളിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ നോർമൽ അടിക്കുന്ന സമയത്ത് ബൈസെപ്സിൻ്റെ കുറച്ച് ഭാഗം ഫ്രണ്ടിലായിട്ട് കയറി നോർമൽ കേൾ ഇങ്ങനെയാണ് കളിക്കുന്നത്. എന്നാൽ നമ്മൾ ട്രാക്കുകൾ കളിക്കുമ്പോൾ നമ്മുടെ ബൈസെപ്സിൻ്റെ കുറച്ച് ഭാഗം പുറകിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ വേണം സ്ക്യൂസ് ചെയ്ത് കളിക്കാം. നോർമൽ കേളും ട്രാക്കുകളും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. നോർമൽ കേൾ അടിക്കുന്നത് ബൈസെപ്സിൻ്റെ ടോപ്പിലും ട്രാക്കുകൾ അടിക്കുന്നത് ലോങ് ഹെഡിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. മാക്സിമം നമ്പർ അടിക്കുന്നതനുസരിച്ചാണ് നമ്മുടെ ബൈസെപ്സ് കമ്പാവുള്ളൂ കേട്ടോ. ഒരു 25-34 ലെവലിലെ ടോപ്പിലേക്കൊക്കെ പോയതാണ് കിട്ടുള്ളൂ. അതുപോലെ
അതിനുശേഷം വരുന്ന കളി എന്ന് പറയുന്നത് ക്ലോസ് ഗ്രിപ്പ് കേളാണ്, നമ്മുടെ ആ ലോങ് ഹെഡിന് വേണ്ടിയിട്ടുള്ള. അത് നമ്മൾ മാക്സിമം ബാറിൻ്റെ കറക്റ്റ് സെൻറ്റർ എടുക്കുക. സെൻറ്റർ എടുത്തതിന് ശേഷം ക്ലോസ് ചെയ്ത് പിടിച്ചിട്ട് സ്ക്വീസ് ചെയ്ത് കളിക്കും. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ബൈസെപ്സിന്റെ പുറകിലുള്ള പ്രാക്ടിലിസിന് വേണ്ടിയിട്ടുള്ള കളി എന്ന് പറയുമ്പോൾ റിവേഴ്സ് കേൾ ആണ് കളിക്കുക. നമ്മളിപ്പോൾ ട്രൈസെപ്സിന്റെ റിവേഴ്സ് പുഷ് ഡൗൺ അടിച്ച പോലെ തന്നെ റിവേഴ്സ് കേൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബൈസെപ്സ് ഈ ഒരു അകലത്തിൽ പിടിച്ച് ഈ വാറിൻ്റെ ഒരു അകലത്തിൽ പിടിച്ചിട്ട് നമ്മൾ റിവേഴ്സിൽ കളിക്കുക. ഇത്രയും നേരം ചെയ്ത വർക്കൗട്ട് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ജിമ്മിൽ പോകുന്നവർക്ക് അറിയാൻ പറ്റും നമ്മളേതെല്ലാം എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ മസിലിനും അല്ലെങ്കിൽ എക്സസൈസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഈ ഒരു സാഹചര്യങ്ങൾ എന്താ പറയുക, ഡംബലും ബാറും ഒന്നും ഇല്ലാത്തവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും ഇപ്പം ഞാൻ ഈ ചെയ്തത്. ഈ ട്യൂബ് പഴയ ട്യൂബ് ടയർ പഞ്ചറോടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും, പൈസ ഒന്നും കൊടുക്കാണ്ട് നമുക്ക് കിട്ടും. സാധ്യത പോലെ എന്തെങ്കിലും ബാറോ എന്തെങ്കിലും ഒപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നമ്മൾ ഡെയിലി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് ആ മസിലൊന്ന് ലൂസായി പോകാതെ ഇരിക്കാൻ എപ്പോഴും വളരെ മികച്ച രീതിയിലൊന്നും പമ്പായില്ലെങ്കിലും നമ്മളൊന്ന് എന്താ പറയുക, ആ മസിലൊന്ന് ലൂസായി പോകാത്ത രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് അതിനെ ലോക്ക്ഡൗൺ തീരുന്നവരെ ഒന്ന് നല്ല രീതിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വർക്കൗട്ടൊക്കെ സഹായിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.